എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഭഗവാൻ കൃഷ്ണൻ്റെ പേരിലുള്ള ഒരു കവിത നിങ്ങളെ ചൊല്ലിക്കേൾപ്പിക്കാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ അനശ്വര കവയത്രി സുഗതകുമാരി ടീച്ചർ രചിച്ചിട്ടുള്ള കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന പേരിലുള്ള കവിതയാണ്. ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു ഭക്ത അവളുടെ ഭക്തിയുടെ മൂർധന്യത്തിൽ അനുഭവിക്കുന്ന സങ്കടങ്ങളും നിരാശകളും ഉത്കണ്ഠകളും ഏറ്റവും ഒടുവിൽ ഈശ്വര സാക്ഷാത്കാരം അനുഭവിക്കുമ്പോൾ അവൾക്കുണ്ടാകുന്ന ആത്മനിർവൃതിയും പറയുന്ന ഒരു കവിതയാണിത്. ഈ കവിതയിൽ സുഗതകുമാരി ടീച്ചർ പറയാതെ പറയുന്ന ഒരു കാര്യമുള്ളതായിട്ട് ഈ കവിത പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ദേവാലയങ്ങളിലും പോയിട്ടില്ല, അല്ലെങ്കിൽ ഒരു ദൈവങ്ങൾക്കായും ഒരു വഴിപാടുകളും നടത്തിയിട്ടില്ലെങ്കിൽ പോലും അയാൾ ഹൃദയശുദ്ധിയുള്ള ആളാണെങ്കിൽ, അഥവാ ഭഗവാനോടുള്ള നിർമ്മലമായ ഭക്തി മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണെങ്കിൽ അങ്ങനെയുള്ള ആളെ എത്ര വൈകിയാലും ദൈവം തിരിച്ചറിയും എന്ന ഒരു മഹാ സന്ദേശം കൂടി ഈ കവിതയിൽ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ കവിത എനിക്ക് കൂടുതൽ പ്രിയപ്പെട്ടതായത്. ആ കവിതയാണ് ഞാൻ ഇന്ന് ഈ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ നിങ്ങൾക്കായി ചൊല്ലിത്തരുന്നത്. എല്ലാവരും ഇത് ക്ഷമയോടെ ഇത് മുഴുവനും കേൾക്കണം. ഈ കവിത മുഴുവനും കേട്ടാൽ തന്നെ നമുക്ക് ഈ കവിതയുടെ പൊരുൾ മുഴുവനായിട്ടും മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് കേൾക്കാം ശ്രീമതി സുഗതകുമാരി ടീച്ചറുടെ കവിത കൃഷ്ണ നീ എന്നെ അറിയില്ല. ഇവിടെ അമ്പാടിതൻ ഒരു കോണിലരിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം. ഇവിടെ അമ്പാടിതൻ ഒരു കോണിലരിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണ നീ എന്നെ അറിയില്ല. ശബളമാം പാവാട ഞൊറികൾ ചുഴലുന്ന കാൽത്തളകൾ കളശിഞ്ചിതം പെയ്കേ, അരയിൽ തിളങ്ങുന്ന കുടവുമായി മിഴികളിൽ അനുരാഗം അഞ്ജനം ചാർത്തി. ജലമെടുക്കാനെന്ന മട്ടിൽ ഞാൻ തിരുമുൻപിൽ ഒരു നാളും എത്തിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. ചപലകാളിന്തിതൻ കുളിരലകളിൽ പാതി മുഴുകി നാണിച്ചു മിഴികൂമ്പി. നിറപൂണ്ട കൈ നീട്ടി നിന്നോടു ഞാൻ എൻ്റെ ഉടയാട വാങ്ങിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. കാടിൻ്റെ ഹൃത്തിൽ കടമ്പിൻ്റെ ചോട്ടിൽ നീ ഓടക്കുഴൽ വിളിക്കുമ്പോൾ അണിയൽ മുഴുമിക്കാതെ പൊങ്ങിത്തിളച്ചുപാൽ ഒഴുകി മറിയുന്നതോർക്കാതെ, വിടുവേല തീർക്കാതെ ഉടുചേല കിഴിവതും മുടിയഴിവതും കണ്ടിടാതെ, കരയുന്ന പൈതലെ പുരികം ചുളിക്കുന്ന കണവനെ കണ്ണിലറിയാതെ, എല്ലാം മറന്നോടി എത്തിയിട്ടില്ല ഞാൻ വല്ലവികളൊത്തു നിൻചാരേ. എല്ലാം മറന്നോടി എത്തിയിട്ടില്ല ഞാൻ വല്ലവികളൊത്തു നിൻചാരേ. കൃഷ്ണ നീ എന്നെ അറിയില്ല. അവരുടെ ചിലമ്പൊച്ചകൾ അകലത്തുമായവേ മിഴി താഴ്ത്തി തിരികെ ഞാൻ വന്നു. എൻ്റെ ചെറുകുടിലിൽ 100,000 പണികളിൽ എൻ്റെ ജന്മം ഞാൻ തളച്ചു. കൃഷ്ണ നീ എന്നെ അറിയില്ല. നിപുണയാ തോഴി വന്നെൻ പ്രേമ ദുഃഖങ്ങൾ അവിടത്തോടോതിയിട്ടില്ല. തരള വിപിനത്തിൻ ലതാനികുഞ്ചത്തിൽ നിൻ മലരുകൾ മതിച്ചു വിടരുമ്പോൾ, അകലെ നിൻ കാലൊച്ച കേൾക്കുവാൻ ഞാൻ ചകിതയായി വാണിട്ടുമില്ല. അകലെ നിൻ കാലൊച്ച കേൾക്കുവാൻ ഞാൻ
ചകിതയായി വാണിട്ടുമില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. നിന്റെ കുഴൽ പോരും വസന്തമായിന്നെൻ്റെ അന്തരംഗത്തിൽ അലചേർക്കേ. ഞാനെൻ്റെ പാഴ്ക്കുടിൽ അടച്ചു തഴുതിട്ടിരുന്ന ആനന്ദബാഷ്പം പൊഴിച്ചു. ആരോരും അറിയാതെ നിന്നെ എന്നുള്ളിൽ വെച്ച് ആത്മാവു കൂടിയർപ്പിച്ചു. ആരോരും അറിയാതെ നിന്നെ എന്നുള്ളിൽ വെച്ച് ആത്മാവു കൂടിയർപ്പിച്ചു. കൃഷ്ണ നീ എന്നെ അറിയില്ല. കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നുവത്രേ. പുൽത്തേരുമായി നിന്നെ ആനയിക്കാൻ ക്രൂരനെത്തിയിങ്ങത്രേ. ഒന്നുമേ തോന്നാതെ അങ്ങനെ ഞാൻ എൻ്റെ ഉമ്മറത്തിണ്ണയിലിരിക്കേ. രഥചക്രഘോഷം കുളമ്പൊച്ച ഞാനെൻ്റെ മിഴി പൊക്കി നോക്കിടും നേരം. നൃപചിഹ്നമാടുന്ന തേരിൽ നീ നിറതിങ്കൾ പോൽ വിളങ്ങുന്നു. കരയുന്നു കൈനീട്ടി ഗോപിമാർ കേണു നിൻ പുറകെ കുതിക്കുന്നു പൈക്കൾ. തിരുമിഴികൾ രണ്ടും കലങ്ങിച്ചു വന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു. ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതനങ്ങാതിരിക്കേ. ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതനങ്ങാതിരിക്കേ. അറിയില്ല എന്നെ നീ എങ്കിലും കൃഷ്ണ നിൻ രഥമെൻ്റെ കുടിലിനു മുൻപിൽ. അറിയില്ല എന്നെ നീ എങ്കിലും കൃഷ്ണ നിൻ രഥമെൻ്റെ കുടിലിനു മുൻപിൽ. ഒരു മാത്ര നിൽക്കുന്നു കണ്ണീർ നിറഞ്ഞൊരാ മിഴികളെൻ നേർക്കു ചായുന്നു. ഒരു മാത്ര നിൽക്കുന്നു കണ്ണീർ നിറഞ്ഞൊരാ മിഴികളെൻ നേർക്കു ചായുന്നു. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമാം സ്മിതം എനിക്കായി നൽകുന്നു. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമാം സ്മിതം എനിക്കായി നൽകുന്നു. കൃഷ്ണ നീ അറിയുമോ എന്നെ. കൃഷ്ണ നീ അറിയുമോ എന്നെ.